നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. ഒടുവിൽ ആ ഡ്രീം റൺ അവസാനിച്ചു. ബയർ ലെവർക്യൂസൻ ഈ സീസണിൽ ആദ്യമായിട്ട് തോറ്റു. അതും യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ മത്സരത്തിലാണ് അവർ തോറ്റിരിക്കുന്നത്. ചെറിയ തോൽവിയല്ല, ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് അവരെ അറ്റലാന്റ പരാജയപ്പെടുത്തിയത്. അങ്ങനെ അറ്റലാന്റ ഇപ്പോൾ യൂറോപ്പ ലീഗിൻ്റെ കിരീടം ചൂടിയിരിക്കുകയാണ്. 3 ഗോളുകളും നേടിയത് ലുക്മാനാണ്. കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹം തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തി. 26-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ 2-ാമത്തെ ഗോൾ വരുന്നു. 75-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഹാട്രിക് നേടി. അങ്ങനെ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിൽ ഹാട്രിക് നേടുന്നു ലുക്മാൻ. ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുന്നു. അറ്റലാന്റ 1963 ശേഷം ആദ്യമായിട്ട് കിരീടവും ചൂടിയിരിക്കുന്നു. ഗാസ്പറെ എനിക്ക് കൈയടിക്കണം. ഏതായാലും ബയർ ലെവർക്യൂസിന്റെ ഡ്രീം റൺ ഇവിടെ അവസാനിക്കുകയാണ്. നീണ്ട കാലമായി 361 ദിവസങ്ങൾക്ക് ശേഷമാണ് അവരൊരു മത്സരം പരാജയപ്പെടുന്നത് എന്ന കാര്യം ഓർക്കുക. 361 ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ 51 മത്സരങ്ങൾ അവർ പരാജയപ്പെടാതെ കളിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഇതുവരെ അവർ തോറ്റിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് തോൽക്കുന്നു. അതാവട്ടെ ഒരു ഫൈനൽ മത്സരമായി പോയി. അതോടുകൂടി എന്ത് സംഭവിച്ചു? അവരുടെ ആ ട്രബിൾ മോഹം അവസാനിക്കുകയാണ്. ബുണ്ടസ്ലീഗയിൽ ഓൾറെഡി കിരീടം ചൂടിയിരുന്നു സാബി അലോൺസോയുടെ കുട്ടികൾ. പിന്നെ DFB പോക്കൽ കിരീടം അവരുടെ മനസ്സിലുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ ഒരു കിരീടം, യൂറോപ്പ ലീഗ് കിരീടം അവർക്ക് കൈവിട്ടു പോകുന്നത്. ഏതായാലും ആ ഒരു ഡ്രീം റണ്ണ് അവിടെ അവസാനിക്കുന്നു. ആ ട്രബിൾ മോഹം അവസാനിക്കുന്നു. പക്ഷേ ഈ സീസണിൽ സാബി അലോൺസോയും സംഘവും നടത്തിയിട്ടുള്ള ആ ഒരു മികവ്, ആ ഒരു മികച്ച പ്രകടനം ഒരാളും മറക്കില്ല. അതോടൊപ്പം അറ്റ്ലാന്റയ്ക്ക് കൈയടിക്കണം. അരമോല ലുക്മാൻ ആദ്യത്തെ ആഫ്രിക്കൻ താരമാണ് ഒരു യൂറോ മേജർ ടൂർണമെന്റിൽ, അത് ചാമ്പ്യൻസ് ലീഗ് ആവട്ടെ യൂറോപ്പ ലീഗ് ആവട്ടെ, മേജർ ടൂർണമെന്റിലെ 2 ഗോളുകളെങ്കിലും ഫൈനലിൽ അടിക്കുന്ന ആദ്യ താരമാണ്. 2 അല്ല, അദ്ദേഹം 3 തന്നെ അടിച്ച് കയറ്റിയിരിക്കുന്നു. നൈജീരിയൻ താരം ചരിത്രം കുറിച്ചിരിക്കുന്നു. ആഫ്കോണില് പരാജയപ്പെട്ടപ്പോ തകർന്നു പോയ അതേ ലുക്മാൻ ആണെന്ന കാര്യം ഓർക്കുക. 4 മാസം കൊണ്ട് ജീവിതം ആകെ മാറിമറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്ക് സുണ്ടുവിതാം.